ഹായ് വെൽക്കം ടു അവർ ചാനൽ. ടുഡേ സ്പെഷ്യൽ. ഇന്ന് നമ്മുടെ വീട് പണിയുടെ 6ാമത്തെ ദിവസമാണ്. ഇന്നലെ അവർ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ പില്ലറിൽ വച്ചിരിക്കുന്ന അതിൻ്റെ തട്ടെല്ലാം പൊളിക്കുന്ന ജോലിയാണ് ഇന്ന്. അത് തട്ട് പൊളിച്ചതിന് ശേഷം എല്ലാ തട്ടും പൊളിച്ചതിന് ശേഷം ഈ കമ്പിയുടെ മുകളിൽ 2 ചാക്കിട്ടിട്ട് അതിനകത്ത് വെള്ളം നിറച്ച് വയ്ക്കും. ആ എന്നിട്ട് ആ ചാക്കിൻ്റെ അടിയിൽ ഹോളിട്ട് കൊടുക്കും. അപ്പോൾ തുള്ളി തുള്ളിയായിട്ട് ഈ തൂണുകളിൽ വെള്ളം വീണുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അതൊരു നല്ല ഐഡിയയാണ്, പുതിയ ഒരാശയമാണ്. ചാക്ക് കെട്ടി വയ്ക്കുന്നതിന് പകരം ഇതേപോലെ എല്ലാ കമ്പിയുടെ മുകളിലും 2 ചാക്ക് വച്ചതിന് ശേഷം അതിനകത്തേക്ക് വെള്ളം നിറച്ച് കൊടുക്കും. എന്നിട്ട് അടിയിൽ ഹോളിട്ട് കൊടുക്കുമ്പോൾ ഫുൾ ടൈം വെള്ളം തുള്ളി തുള്ളിയായിട്ട് ഇതിലേക്ക് വീണുകൊണ്ടിരിക്കും. എന്നിട്ട് രാവിലെയും വൈകിട്ടും ഇത് തുണികളെല്ലാം നനച്ചും കൊടുക്കും. ഈ 2 പരിപാടിയാണ് ഇതിൽ ഉള്ളത്. വളരെ നല്ല ആശയം എന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ നമ്മൾ റീറ്റെയിൻ വാളിന് വേണ്ടിയുള്ള പരിപാടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 സൈഡ് ഫുള്ളായിട്ട് റീറ്റെയിൻ വാൾ നമ്മൾ ചെയ്തു. മണ്ണടിക്കാൻ വേണ്ടിയാണ്. മണ്ണ് നിൽക്കണമെങ്കിൽ റീറ്റെയിൻ വാൾ വേണം, എങ്കിലേ മണ്ണ് നിൽക്കുകയുള്ളൂ. അതിനു വേണ്ടി 2 സൈഡ് ഫുള്ളായിട്ട് കെട്ടിക്കഴിഞ്ഞു. ഇനി ഒരു സൈഡും കൂടെ ഉണ്ട്, അത് അടുത്ത ദിവസം അവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. കരിങ്കല്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സോ ഇന്നത്തെ പണിയെല്ലാം ഇവിടെ തീരുകയാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്.